ഹായ് ഹലോ എല്ലാവർക്കും ഗ്രീൻ റൂട്ട്സിലേക്ക് സ്വാഗതം. ഞാൻ രേഖ. അപ്പം ഞാൻ ഇന്ന് ഞാൻ എപ്പോഴും വീഡിയോസ് ചെയ്യുമ്പോൾ അട്ടപ്പാടി അട്ടപ്പാടി പറയാറുണ്ട്. കാരണം ഞങ്ങൾ 7 മാസം അട്ടപ്പാടി നിന്നിട്ടുണ്ടെങ്കിൽ അവിടെ ഭയങ്കര നല്ല മധുരമുള്ള ഓർമ്മകളും നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളും ഞങ്ങൾക്ക് കാണാൻ പറ്റി. അപ്പം അതുപോലെ ഞങ്ങൾക്ക് നല്ല മധുരമുള്ള ഓർമ്മകൾ തന്ന ഞങ്ങളുടെ സ്വീറ്റ് നൈബേഴ്സായ സജേട്ടൻ ഫാമിലി, കാളിസ്വാമിയേട്ടൻ ഫാമിലി, അതുപോലെ വൈശാഖേട്ടൻ ഫാമിലി, ഫൈസൽ മോഷൻ ഫാമിലി, എല്ലാവരോടും ഒരു താങ്ക്സ് ആദ്യമേ പറയട്ടെ. പിന്നെ നമ്മുടെ ഹൗസ് ഓണറുടെ മുത്തലിക്ക ഫാമിലിയും. അപ്പോൾ പിന്നെ ഒരു സ്പെഷ്യൽ കുഞ്ഞു താങ്ക്സ് നമ്മുടെ കാളിസ്വാമിയേട്ടൻ, ഹെൽത്ത് ഇൻസ്പെക്ടറായ കാളിസ്വാമിയേട്ടനോട് പറയാം. കാരണം ഞങ്ങൾ മാക്സിമം എല്ലാ സ്ഥലത്തും കൊണ്ടുപോയത് കാളിസ്വാമിയേട്ടനാണ്. അപ്പോൾ അവിടുത്തെ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളായിട്ട് കുറച്ച് ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ അതുപോലെ നമ്മുടെ ദേവൂട്ടനെ നിറച്ചും ഫ്രണ്ട്സിനെ കിട്ടിയിട്ടുണ്ട് അങ്ങനെ ദേവുടിനെ കുറേ ഫ്രണ്ട്സ്. ശരിക്കും ഞങ്ങൾക്ക് നല്ല മെമ്മറീസ് തന്ന അട്ടപ്പാടിയുടെ ഫസ്റ്റ് ഒരു വ്ളോഗ് തന്നെ കുറച്ച് സ്ഥലങ്ങളായിട്ട് നിങ്ങൾ പരിചയപ്പെടുത്താന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് നേരെ പോവാം. അതിനു മുമ്പ് ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ മറക്കാതെ ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് നേരെ പോവാം. ഇതാണ് നമ്മുടെ നരസിമുക്ക്. അട്ടപ്പാടിയിൽ ഏറ്റവും ഭംഗിയുള്ള ഒരു സ്ഥലമാണ് ഈ നരസിമുക്ക് എന്ന് പറയുന്നത് കേട്ടോ. ഏകദേശം നമ്മുടെ ഗൂളിക്കടവ് അഗളിക്കും ഇടയിൽ 1 കിലോമീറ്ററായിട്ട് ഒരു ഹില്ലേരിയാണ് ഈ നരസിമുക്ക്. അപ്പോൾ അത്രയും ഭംഗിയുള്ളത് കൊണ്ടാണ് ഒരുവിധം എല്ലാ സിനിമകൾക്കും ഷൂട്ടിംഗ് ലൊക്കേഷനായിട്ട് നരസിമുക്ക് അവർ ചൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ അന്ന് പോയപ്പോഴും അവിടെ ഒരു ഷൂട്ടിങ്ങിൻ്റെ ഒരു സെറ്റാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അപ്പോൾ നമ്മൾ കാണുമ്പോൾ വിചാരിക്കും ഭയങ്കര സ്ട്രോങ് ആണെന്ന്, ഇത് ശരിക്കും കാർഡ്ബോർഡ് ഒക്കെ വെച്ചുകൊണ്ട് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ പിന്നെ ഇത് അത്രയും നല്ല ഭംഗിയാണ് ഇത് കാണാൻ. ഇപ്പോൾ ദേവുട്ടനാണെങ്കിലും ഇപ്പോൾ ഇത് സെറ്റിൻ്റെയൊക്കെ ഇടയിലൂടെയൊക്കെ ഇങ്ങനെ ഓടി നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരെ കാണുന്നത് ഒരു അമ്പലം പോലെയൊക്കെ അത് സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു സംഭവമാണ്. ഇപ്പോഴും അട്ടപ്പാടി എന്ന് പറയുന്നത് ഉള്ളൊരു ഉള്ളിൽ ഏരിയയിൽ കുറേ നമ്മൾ അറിയാത്ത കുറേ സ്ഥലങ്ങളുണ്ട്. അവിടെ ഇപ്പോഴും നടന്ന് ഒരു 8 കിലോമീറ്ററോളം നടന്ന് ഊരുകളിൽ എത്തേണ്ട ഒരു അവസ്ഥയുണ്ട്. അതുപോലെ തന്നെ അവരുടെ ആചാരങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പോഴും അവിടെ ഒരു ഊര്, അവർക്കൊരു മൂപ്പൻ, അവിടെ കുറേ അവരുടെ ആചാരങ്ങളൊക്കെ അനുസരിച്ച് അമ്പലങ്ങൾ ഇപ്പോഴും അവർ ആ രീതി തന്നെയാണ് തുടർന്നു കൊണ്ടുപോകുന്നത്. കാരണം ശരിക്കും ഞങ്ങൾക്കും അതുപോലത്തെ ഒരു ഊരിൽ പോകാനൊക്കെ സാധിച്ചു. അപ്പോൾ അവരുടെ സിസ്റ്റവും അവരിപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്ന ഓരോരോ ആചാരങ്ങളൊക്കെ കണ്ടപ്പോൾ ശരിക്കും അത്ഭുതം തോന്നിപ്പോയി. അപ്പോൾ നരസിമുക്കിൽ കാരണം രാവിലെയാണെങ്കിലും ഈ വൈകുന്നേരമാണെങ്കിലും നിറച്ചും പേര് വന്നിരിക്കാറുണ്ട്. കാരണം അത്ര മനോഹരമാണ് ഈ സൺസെറ്റൊക്കെ കാണാനൊക്കെ. പിന്നെ ഇപ്പോൾ ഞാൻ കോട്ട സ്വെറ്ററൊക്കെ ഇട്ടിരിക്കണമെന്ന് വെച്ചാൽ നല്ല തണുപ്പുമാണ്, കാറ്റുമാണ്. ഇതാണ് നമ്മുടെ പരപ്പന്തല. നമുക്ക് നരസിമുക്ക് വഴി ഈ പരപ്പന്തലയ്ക്ക് പോവാം. പക്ഷേ വൈകുന്നേരമൊക്കെ പോകുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ആനക്കൂട്ടന്മാരെയൊക്കെ ഒന്ന് കാണാൻ പറ്റും. പിന്നെ പറയാതിരിക്കാൻ പോയി, ഒരു രക്ഷയില്ലാത്ത സ്ഥലമാണ്. അത്രയ്ക്കും ഭംഗിയാണ് ഇപ്പോൾ ചുറ്റും കാണാൻ. ഇവിടെ രാവിലെ വൈകുന്നേരം ഉച്ച അങ്ങനെ ഒന്നുമില്ല, എപ്പോഴും ആൾക്കാർ വന്നിരിക്കാറുണ്ട്. അവിടുത്തെ ഊരുകളിലെ ആൾക്കാർ വന്ന് കുളിക്കുന്ന സ്ഥലമാണിത് ശരിക്കും. പക്ഷെ നമ്മളൊക്കെ പോകുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, കാരണം അത്യാവശ്യം ഒഴുക്കൊക്കെ ഉണ്ട് വെള്ളത്തിൽ. എന്നാലും നല്ല രസമാണ് ഇവിടെ ടൈം സ്പെൻഡ് ചെയ്യാൻ. പിന്നെ നമ്മൾ പോകുന്നത് ഒന്ന് ശ്രദ്ധിച്ചാൽ, കാരണം വേസ്റ്റ് പ്ലാസ്റ്റിക് ഒന്നും അവിടെ ഇടാണ്ടിരുന്നാൽ നമുക്ക് ഈ അട്ടപ്പാടി പരപ്പന്തലയൊക്കെ എന്നും നല്ല എത്ര സുന്ദരിയായിട്ട് തന്നെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ദേവുട്ടനാണെങ്കിലും എന്താ വെള്ളത്തിൽ ഭയങ്കര നീന്താനുള്ള ശ്രമത്തിലാണ്, പക്ഷെ വെള്ളം കുറവാണെന്നേന്ന്. ഇത് നമ്മുടെ അട്ടപ്പാടിയിലെ അഗളി ഗവൺമെൻറ് എൽ പി സ്കൂളാണ്. അതിപ്പോൾ അധികം ആരും ഇത് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല, പക്ഷെ ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സ്ഥലമാണിത്. കാരണം എന്താ വെച്ചാൽ അവിടുത്തെ ചിത്രങ്ങൾ തന്നെയാണ്. ആ സ്കൂള് മൊത്തം ഒരു ചുമര് പോലും ഇടാണ്ട് ഫുള്ള് ഇങ്ങനെ വരച്ച് അത്രയും ഭംഗിയായിട്ട് വെച്ചിട്ടുണ്ട് ആ കലാകാരൻ. കാരണം എന്താ വെച്ചാൽ അട്ടപ്പാടിയിൽ അവരുടെ ജീവിതശൈലിയും ആചാരങ്ങളും വസ്ത്രധാരണവും കൃഷിരീതിയും പറഞ്ഞ പോലെ നമുക്ക് ഈ സ്കൂള് കണ്ടാൽ തന്നെ മനസ്സിലാവും അവരുടെ ഫുൾ ജീവിതശൈലി മൊത്തം.
അട്ടപ്പാടിയിൽ പ്രധാനമായിട്ടും മൂന്ന് പ്രധാന ഗോത്ര വിഭാഗക്കാരാണ് ഉള്ളത്. മുടുക, കുറുമ്പ, ഇരുളർ എന്ന് പറഞ്ഞിട്ട് മൂന്ന് വിഭാഗക്കാർ. ഇവർക്ക് എങ്ങനെയാ വെച്ചാൽ പ്രത്യേകം ലിപികളില്ലാത്ത ഭാഷയാണ് ഇവർ സംസാരിക്കാറുള്ളത്. കേരളത്തിൽ കിഴക്കോട്ട് ഒഴുകുന്ന നദികളിലൊന്നായ ഭവാനിപ്പുഴയുടെ തീരത്താണ് ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത്. അത്രയും എന്താ പറയുക, മനോഹരമായ ഒരു സ്ഥലമാണ് നമ്മുടെ താവളത്തിനടുത്തുള്ള ചെമ്മണ്ണൂർ. അതെന്താ വെച്ചാൽ കുട്ടികൾക്ക് വരെ സേഫായിട്ട് കളിക്കാൻ പറ്റിയ നല്ല ഭംഗിയുള്ള സ്ഥലം. ഇപ്പം ഞങ്ങളാണെങ്കിൽ തന്നെയും വൈകുന്നേരം എപ്പോഴും ചായയൊക്കെ ഉണ്ടാക്കി ഞങ്ങളെല്ലാവരും വന്ന് ചായയൊക്കെ കുടിച്ച് ഇവിടെ റിലാക്സ് ചെയ്തിട്ടാണ് എപ്പോഴും പോകാറുള്ളത്. മിക്ക സമയത്തും ഞങ്ങളിവിടെ വന്ന് കുട്ടികളായിട്ടൊക്കെ കളിക്കാറും വെള്ളത്തിൽ കളിയും അങ്ങനെ ആയിട്ട് രസമായിട്ട് പോകാറും. പിന്നെ ഈ ചുറ്റുപാടും കാണുന്ന ഭംഗി ഈ നമ്മുടെ ജപ്പാൻ പദ്ധതിയായ അഹാട്സ് വന്നതിന് ശേഷമാണ് ഉണ്ടായത്. ആദ്യമൊക്കെ നോർമൽ മലനിരകളായിരുന്നു. അപ്പോൾ അഹാട്സ് വന്നു, അവർ ലക്ഷക്കണക്കിന് മരങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ച് സ്റ്റെപ്പ് ഫാമിംഗ് ഒക്കെ നടത്തിയിട്ടാണ് നമ്മുടെ അട്ടപ്പാടിയിൽ ഇത്രയും സുന്ദരിയായിട്ട് മാറ്റി. ഇതാണ് നമ്മുടെ പ്ലാവ്മരം. ഇപ്പം നിങ്ങളവിടെ വലിയൊരു ആല് കണ്ടുന്നില്ലേ, അവിടെ ഒരു കുഞ്ഞു അമ്പലമൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ പോയപ്പോൾ അവിടെ കുറേ കുട്ടികൾ ആട് മേയ്ക്കാനൊക്കെ വന്നിട്ട് ഈ ആലിൻ്റെ വള്ളിയിൽ തൂങ്ങി ഭയങ്കരമായിട്ട് കളിക്കുന്നുണ്ടായിരുന്നു. അവരെ പോലെ ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ഞങ്ങളും ഒന്ന് വെറുതെ ട്രൈ ചെയ്ത് നോക്കി, നല്ല രസമായിരുന്നു. പ്ലാമരത്തിൽ നല്ല ഭംഗിയുള്ള ഏർമാടൊക്കെ ഉള്ള സ്ഥലമാണ്, പക്ഷെ ഞങ്ങൾക്കത് കാണാൻ പറ്റിയില്ല. അപ്പോഴേക്കും ഒരു ആനയൊക്കെ ഇറങ്ങി എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് കാണാൻ പറ്റാത്തൊരു സ്ഥലമാണ് പ്ലാമരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും കുറച്ച് നല്ല അടിപൊളി സ്ഥലങ്ങളായിട്ട് ഞാൻ അടിപൊളി അടിപൊളി